അസ്സലാമലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 3/4 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറുതാണുള്ളത്. പിന്നെ 3 പച്ചമുളക്, 2 തക്കാളി, 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലപ്പൊടികൾ ഇടുമ്പോൾ ഞാൻ അതിൻ്റെ അളവ് പറയാം. നമുക്ക് ഈ ചിക്കനൊന്ന് മസാല പുരട്ടി വെക്കാം. ആദ്യം നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടാം. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, ഒരു പിഞ്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പ് പാകത്തിന്. 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. സവാളയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഈ ഒരു സവാള ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ സവാള മാറ്റിയിട്ട് ബാക്കിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വറുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം. ചിക്കൻ്റെ ഒരു വശം ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം. ചിക്കനൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ തന്നെ ചെയ്തത് ഇതിൽ തന്നെ കറിയും റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഉരുളി വെച്ച് കൊടുക്കുന്നത്. നമുക്കിതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത കുറച്ച് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താണ്. അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നല്ലോണം വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം. നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഒന്നുകൂടി നമുക്ക് മൂടി വെക്കാം. നമുക്കിനി ഇത് ഒന്നും കൂടി തുറന്ന് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ തീ ഒന്ന് നമുക്ക് കൂട്ടി വെക്കാം.
നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം സവാളയൊക്കെ വഴന്ന് വരണം. അതുവരെയും നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. നമുക്കിനി ഒരു 5 മിനിറ്റും കൂടി മൂടി വെക്കാം. നമുക്കിതൊന്ന് തുറന്നിട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ചിക്കൻ മസാലപ്പൊടി ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. മസാലപ്പൊടി 1.5 ടീസ്പൂൺ. നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കാം. ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികളെല്ലാം ഇട്ടത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ 2 തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. 2 തക്കാളിയാണ് ഞാൻ അരിഞ്ഞെടുത്തത്. ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ 2 തക്കാളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. വലിയ ജീരകം പൊടിച്ചത് നമുക്ക് ഒരു വലിയ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഈ സോസും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്കൊരു 5 മിനിറ്റ് മൂടി വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം. നമുക്കിതൊന്നൊരു പാത്രത്തിലേക്ക് സർവ് ചെയ്യാം.